ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് അവസാനം വരെയും കാണുക. നമ്മുടെ നല്ല തുണികൾ തന്നെ, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല തുണികൾ തന്നെ പലപ്പോഴും ഇതുപോലെയൊക്കെ ചെറിയ ഹോൾസ് വരും. ചെറിയ ഹോൾസ് പറഞ്ഞാൽ തീയൊക്കെ വീണിട്ട് ഇതുപോലെയുള്ള ഹോൾസ് ഒക്കെ വരും. അതുപോലെ തന്നെ ഇത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വണ്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പിയിലൊക്കെ കൊണ്ട് ഇതുപോലെ കുത്തി കീറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഇല്ലാതെ ആക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സിൽ ഇതുപോലെ ഒരു തീപ്പൊള്ളലൊക്കെ വന്നതാണെങ്കിൽ ഇതുപോലെ നമ്മൾ ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കറുത്ത പോർഷൻ കളയത്തക്ക രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വലിയ ഹോളൊന്നും പറ്റില്ല കേട്ടോ, മാക്സിമം ഇത്രയും വലിപ്പം അത്രയൊക്കെ പറ്റുകയുള്ളൂ. അപ്പം ഈ ഹോളിൻ്റെ കാട്ടിലും ഒരല്പം കൂടി വലിപ്പത്തിലൊരു ക്ലോത്ത്, ഇതുപോലെ ഒരു ക്ലോത്ത് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു മൂലയ്ക്ക് നിന്നും കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ലൈൻസ് ഒക്കെയുള്ള തുണിയാണെങ്കിൽ ആ ലൈനൊക്കെ മാച്ചായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു പീസ് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഷർട്ടിൻ്റെ ഒക്കെ ആണെങ്കിൽ ഷർട്ടിൻ്റെ ആ ബട്ടൺസിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ബട്ടൻ്റെ ഫ്ലാപ്പ് അടിയിൽ വരുന്ന കുറച്ച് എക്സ്ട്രാ തുണി കാണും, നമ്മൾ പുറമേ കാണാത്ത ആ തുണിയിൽ നിന്നൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചുരിദാറിൻ്റെ തന്നെ എക്സ്ട്രാ എവിടെയാണ് വരുന്നത് പുറമേ കാണാത്ത രീതിയിൽ അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ്. നമ്മൾ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കുന്ന കവറില്ലേ, അതാണിത്. അപ്പോൾ ഇത്തിരി തിക്നെസ് കൂടിയതാണ്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കരമായി സൗണ്ട് കേൾക്കുന്ന കനം കുറഞ്ഞ ആ ടൈപ്പ് കവറല്ല, ഇത്തിരി തിക്നെസ് ഉള്ള ഒരു മായമുള്ള, പിടിക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നുന്ന തരത്തിലുള്ള. അപ്പോൾ ഇതുപോലെയുള്ള കവറിൽ നിന്നും നമ്മളൊരു പീസ് മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഈ പീസിനേക്കാൾ കുറച്ചുകൂടി വലിപ്പം, എല്ലാ സൈഡിലും എക്സ്ട്രാ കുറച്ചുകൂടി വലിപ്പമുള്ള രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പ്ലാസ്റ്റിക് ഷീറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ ഇങ്ങനെ വെക്കുക. അപ്പോൾ ലൈനോ പ്രിൻ്റോ ഒക്കെയുള്ള ക്ലോത്ത് ആണെങ്കിൽ അതനുസരിച്ചിട്ട് കൃത്യമായിട്ട് വരത്തക്ക രീതിയിൽ വേണം വെക്കാൻ. അപ്പം ലൈനൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെക്കാം. അപ്പോൾ ഇവിടെ ഈ ലൈൻ ഉള്ളതാണ്, അപ്പോൾ ഈ ലൈനും മാച്ച് ആകത്തക്ക രീതിയിൽ വേണം. എന്നിട്ട് ഈ ക്ലോത്തിൻ്റെ അടിയിലേക്ക് കൃത്യം ആ ഹോള് വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കുക. ഇതുപോലെ നമ്മൾ ക്ലോത്ത് വെക്കുക. കണ്ടോ, മുകളിൽ പ്ലാസ്റ്റിക് വരുന്നുണ്ട്. ആ ലൈൻ ക്ലിയർ ആയിട്ട് ലൈൻ ഒരേപോലെ വരുന്ന രീതിയിൽ വെക്കുക. ഇവിടെ അയൺ ബോക്സ് ഓൺ ആക്കിയിട്ടുണ്ട്. അയൺ ബോക്സ് നല്ല ടെമ്പറേച്ചറിൽ വേണം നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയൺ ബോക്സ് വെച്ചാൽ ഉരുകി പോകുന്ന പട്ട് പോലെയുള്ള ഡ്രസ്സുകളിലൊന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ മീതേക്ക് ഒരു പേപ്പർ ഇങ്ങനെ വെക്കാം. എന്നിട്ട് അയൺ ബോക്സ് ആ പോർഷനിൽ നമ്മൾ വെച്ചിരിക്കുന്ന പോർഷനിൽ ഒരു 10 സെക്കൻഡ് കൃത്യമായിട്ടൊന്ന് വെക്കുക. നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൃത്യം ആ പോർഷനിൽ ഒരു 10 സെക്കൻഡ് ഒന്ന് വെച്ചുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ പേപ്പർ ഒന്ന് മാറ്റി നോക്കാം. നല്ല ടെമ്പറേച്ചറിൽ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ അതേ പേപ്പർ ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പേപ്പർ ചെറുതായിട്ട് ഇവിടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് വലിച്ചെടുക്കുക. വലിച്ചെടുത്തതിന് ശേഷം ഇവിടെ ഒന്നുകൂടി ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നല്ല ടെമ്പറേച്ചറിൽ തന്നെ ചെയ്തില്ലെങ്കിൽ ആ പ്ലാസ്റ്റിക് ഉരുകത്തില്ല. ആ പ്ലാസ്റ്റിക് ഉരുകുന്ന ടെമ്പറേച്ചറിൽ വേണം ഇവിടെ ചെയ്യാൻ. കണ്ടോ, കണ്ടിട്ട് മനസ്സിലാകത്തുപോലുമില്ല നമ്മളിവിടെ കണ്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. വളരെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിത് കിട്ടും. ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ വാഷ് ചെയ്താലൊന്നും പോവില്ല കേട്ടോ, കൈ കൊണ്ടൊന്നും വാഷ് ചെയ്താലും ഒന്നും പോവില്ല. ഭയങ്കര ശക്തിയായിട്ട് പിടിച്ച് തിരുമാതിരുന്നാൽ മതി, അല്ലാണ്ടൊന്നും പോവില്ല. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഐഡിയ നോക്കാം. ഇനി നമുക്ക് രണ്ടാമത് ഇതുപോലെയുള്ള കുത്തി കീറൽ, ആണിയൊക്കെ കൊണ്ട് കീറും. അതുപോലെ നമ്മൾ വണ്ടിയിലൊക്കെ ബൈക്കിലൊക്കെ കയറുമ്പോഴും അങ്ങനെയൊക്കെ കീറാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കീറലിന് എന്ത് ചെയ്യാം നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെയുള്ള സ്റ്റിഫ്, നമ്മൾ ചുരിദാറിൻ്റെ നെക്കിനൊക്കെ വെക്കുന്ന സ്റ്റിഫ് പേപ്പറാണിത്. കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന മീറ്ററിന് 20-25 രൂപയേ ഉള്ളൂ. എൻ്റെ ഒരു സൈഡ് ഗ്ലോസി ആണ് കണ്ടോ, തിളക്കമുണ്ട്. ഒരു സൈഡ് അല്ലാതെ സാധാരണ പേപ്പറാണ്. അപ്പോൾ ഈ പേപ്പർ ഇതേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ, ഈ എൽ ഷേപ്പിൽ തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ തിളക്കമുള്ള വശം, ഇവിടെയാണ് നമുക്ക് ആ ഗം വരുന്നത്. ഈ തിളക്കമുള്ള വശം നേരെ അടിയിലേക്ക് വെക്കുക. ഇതിൻ്റെ ഈ കീറലുള്ള ഭാഗത്ത് ആ കറക്റ്റ് പൊസിഷനിൽ വെക്കുക. ഇതുപോലെ ആ സെയിം പോയിന്റിൽ നമ്മളൊരു 10 സെക്കൻഡ് ഒന്ന് വെക്കുക നല്ല ചൂടോടെ. ഇനി എടുക്കാം. ദേ കണ്ടോ, എന്നിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് അയൺ ചെയ്യുക. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, നന്നായിട്ട് സ്റ്റിക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ കൈ കൊണ്ടൊക്കെ ചെറുതായിട്ട് വാഷ് ചെയ്താലൊന്നും ഇത് ഇളകിപ്പോവില്ല കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ കഴുത്തിൽ വെക്കുന്നതല്ലേ ഇത്. പിന്നെ ചെറിയ ഇതുപോലെയുള്ള കീറലൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച മെത്തേഡിൽ ബാക്കി കൂടി ഒന്ന് ചെറിയൊരു ഹോൾ പോലെ ആക്കിയിട്ട് നമുക്ക് ആ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് ചെയ്യുന്നതാണ് ഒന്നുകൂടി പെർഫെക്ഷൻ കിട്ടുന്നത്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പുതിയ ഡ്രസ്സുകൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകൾ ഇതുപോലെ ഒരു ചെറിയ പ്രശ്നം വന്നിട്ട് നമ്മൾ കളയണ്ട.
ഇതുപോലെ ചെറിയ ചെറിയ ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് ഇതുപോലെ ചെയ്തിട്ട് ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് പക്ഷെ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.